ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് ഇന്ന് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ മുന്നിൽ വന്നിരിക്കുന്നത് നമ്മുടെ വെന്റിലേറ്റർ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത്, വീട്ടിൽ നമുക്ക് സിമ്പിളായിട്ടൊരു വെന്റിലേറ്റർ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ ഈ വെന്റിലേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്രിമമായിട്ട് ശ്വാസം കൊടുക്കുന്നൊരു സാധനമാണ്. അപ്പോൾ ഈ വെന്റിലേറ്റർ നമുക്ക് നമ്മുടെ വീട്ടിൽ അതൊരു കുറച്ച് മെക്കാനിക്കൽ സിസ്റ്റമായിട്ട് കൂടി ചേർത്ത് നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു സിമ്പിളായി നമുക്ക് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് അത് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോയാൽ, അപ്പോൾ നമ്മൾ വെന്റിലേറ്റർ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. വെന്റിലേറ്റർ ഉണ്ടാക്കുന്ന അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് വേണ്ടത് നമുക്ക് ആംബ് ബാഗാണ്. ഈ ആംബ് ബാഗ് നമുക്ക് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ ആംബ് ബാഗിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ പൈപ്പും, ആംബ് ബാഗിൻ്റെ ഒപ്പം വെന്റിലേറ്ററിന് യൂസ് ചെയ്യുന്ന പൈപ്പും. പിന്നെ നമുക്ക് വേണ്ടത് ഈ വാഹനങ്ങളിൽ യൂസ് ചെയ്യുന്ന വൈപ്പർ മോട്ടറാണ്. സിമ്പിളായിട്ട് ഒരു മെക്കാനിക്കൽ സിസ്റ്റമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വൈപ്പർ മോട്ടറാണ്. അപ്പോൾ ഈ വൈപ്പർ മോട്ടർ നമുക്ക് ഉണ്ടാക്കി കയ്യിലുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യുക, വെന്റിലേറ്റർ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇന്നാലും ആ വെന്റിലേറ്റർ ഉണ്ടാക്കുന്ന എങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ഇത് സ്കിപ്പ് ചെയ്യാതെ മുന്നിലേക്ക് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെങ്ങനെ തന്നെ നിങ്ങൾക്ക് സ്വന്തം വീട്ടിൽ തന്നെ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വെന്റിലേറ്റർ ഉണ്ടാക്കാൻ പോവുകയാണ്. ഈ വെന്റിലേറ്റർ ഉണ്ടാക്കുന്നതിൽ നമുക്ക് വേണ്ടത് ആദ്യം ഒരു ഫ്ലൈവുഡിൻ്റെ പീസ് വേണം. ഈ ഫ്ലൈവുഡിൻ്റെ പീസുമിലാണ് നമ്മൾ ഇത് സെറ്റാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ആംബു ബാഗ് എന്ന് പറഞ്ഞാൽ ഒരു കൃത്രിമമായിട്ട് ശ്വാസം കൊടുക്കുന്ന ഒരു സാധനം. ഇത് പ്രഷർ ചെയ്യുന്ന നേരത്ത് പമ്പാണ്, ഒരു ഓക്സിജൻ പമ്പ് ചെയ്ത് കൊടുക്കുന്ന ഒരു സാധനം. ഇതിനെ നമ്മൾ ഒരു മെക്കാനിക്കൽ സിസ്റ്റം ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇതിനെ ഓട്ടോമാറ്റിക് ആക്കി വർക്ക് ചെയ്യുന്ന രീതിയിൽ, മറ്റേ നമ്മൾ കൈകൊണ്ട് അങ്ങ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, ഒരു മെക്കാനിക്കൽ സിസ്റ്റമായിട്ട് കോൺസെൻട്രേറ്റഡ് ഓക്സിജൻ ഇതിലേക്ക് കൂട്ടി ചേർത്തിട്ട് വായുവായിട്ട് കൂടി ചേർത്ത് നമുക്ക് ശ്വസിക്കുന്ന ഒരു സിസ്റ്റമാണ്. ഇതുവഴി ഈ ഫേസ് മാസ്ക് ഈ പൈപ്പ് വഴി കണക്ട് ചെയ്തിട്ട് നമ്മുടെ മുഖത്തേക്ക് ഫേസ് മാസ്ക് വഴി കണക്ട് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഓക്സിജൻ നമുക്ക് ശ്വസിക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന സംഭവങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഫുൾ 1 by 1 ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ സെറ്റിലാക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഇതിന് ഈ ആംബ് ബാഗ് നിൽക്കാനും വൈപ്പർ നിൽക്കാനും വൈപ്പറിൻ്റെ ഈ മോട്ടർ അസംബ്ലി നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്റ്റാൻഡ് ഉണ്ടാക്കണം. അപ്പോൾ അത് നമ്മൾ ഈ ഒരു മെറ്റൽ ഷീറ്റ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇത് കറക്റ്റ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ പറ്റുന്നതും ഈ ആംബ് ബാഗ് ഇവിടെ കറക്റ്റ് ലെവലിൽ നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റാൻഡ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആ സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഫിറ്റ് ചെയ്ത് ഇതിൻ്റെ വർക്കിംഗ് നമുക്ക് നോക്കാം. ഓക്കെ,
ഉണ്ടാക്കിയ വെന്റിലേറ്ററിൻ്റെ 2 പോർഷൻസ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മെക്കാനിക്കൽ സൈഡ് ഇതാണ്, ഇതിൻ്റെ ആംബ് ബാഗിൻ്റെ സൈഡ് ഇതാണ്. അപ്പോൾ ഇനി ഈ ആംബ് ബാഗിൻ്റെ ഈ സൈഡായിട്ടുള്ള ഈ പ്രഷർ ചെയ്യുന്ന ഒരു ഭാഗം നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പട്ട വെൽഡ് ചെയ്തിട്ട് ഇതിലേക്കുള്ളൊരു മെക്കാനിക്കൽ സിസ്റ്റം ഇതിലേക്ക് അമർന്ന് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഒരു അമർന്ന് കൊടുക്കുന്ന രീതിയിലുള്ള സാധനം കൂടി നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ വെന്റിലേറ്റർ റെഡിയായി. അപ്പോൾ നമുക്ക് ഞാൻ അത് ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ ലിങ്ക് മെക്കാനിസം ഇത് ഒരു പട്ട വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിലേക്ക് ആംബ് ബാഗിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലിങ്ക് മെക്കാനിസം ഉണ്ടാക്കിയതാണ്. അത് ഏകദേശം ഈ ഒരു ലിങ്ക് മെക്കാനിസം ഇവിടെ വന്ന് ഈ ബാഗിനെ പ്രസ് ചെയ്ത് ഒഴിവാക്കി ഇങ്ങനെ എയർ എടുത്ത് കളഞ്ഞ് എയറെടുത്ത് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റമാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് സെറ്റാക്കണം. ഇനി ഇതിനെ ഒരു സപ്പോർട്ട് ചെയ്ത് നിർത്തണം. ഇതുപോലെ ഒരു പട്ട വെച്ചിട്ട്, പട്ട അല്ലെങ്കിൽ പലക കഷ്ണം വെച്ചിട്ട്, ചെറിയൊരു കഷ്ണം വെച്ചിട്ട് നമുക്ക് പലകനോട് സെറ്റാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ ഈ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമ്മുടെ ഈ മാനുവലായിട്ട് യൂസ് ചെയ്യുന്ന ഈ ആംബ് ബാഗിനെ നമ്മളൊരു മെക്കാനിക്കൽ സിസ്റ്റം കൂടി ആഡ് ചെയ്തിട്ട് നമ്മളിതൊരു വെന്റിലേറ്ററിൻ്റെ ഒരു മെക്കാനിക്കൽ സിസ്റ്റം ആഡ് ചെയ്തിട്ടുള്ള ഒരു വെന്റിലേറ്റർ നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു സിസ്റ്റം, ഈ ഒരു മോട്ടർ ഒരു ലിങ്ക് റാഡ് വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് ഈ ആംബ് ബാഗിനെ തള്ളുകയാണ്. അപ്പോൾ എക്സിസ്റ്റിനായി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, ഓക്സിജൻ കടത്തി വിടും. ഈ ഓക്സിജനാണ് ഇപ്പോൾ ഇവിടെ നിറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഈ വന്നിരിക്കുന്നത് നമ്മളിപ്പോൾ ഒരു താൽക്കാലികമായിട്ട് ഒരു എയർ കടത്തി വിട്ടതാണ്, ഓക്സിജൻ അല്ല. അപ്പോൾ ഇതെപ്പോഴും ഇവിടെ നിറഞ്ഞുകൊണ്ടിരിക്കും. ഈ ഓക്സിജൻ ഇവിടുന്ന് മിക്സ് ചെയ്തിട്ട് എയറുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ മാസ്കിലൂടെ നമുക്ക് കറക്റ്റ് ശ്വസിക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന്. അപ്പോൾ ഈ വർക്കിങ്ങിൽ ഇവിടെ കാണുന്നുണ്ട് ഈ ആംബ് ബാഗിൽ നിന്ന് ഈ ആംബ് ബാഗിൽ നിന്ന് എയർ തള്ളി ഇത് കറക്റ്റ് മിക്സ് ചെയ്തിട്ട് ഈ മാസ്ക് വഴി കറക്റ്റ് ഫീൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇതിൽ ആ എയർ വരുന്നതിൻ്റെ കറക്റ്റ് ഫീൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. കാരണം ഈ എയർ വരുന്നതും ആ തണുപ്പോട് കൂടിയില്ല കറക്റ്റ് ഫീൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. അതിനൊരു എക്സാമ്പിൾ നമ്മളൊരു ജസ്റ്റ് ഒരു പേപ്പർ വെച്ചാൽ ഇവിടെ ആ പേപ്പർ പാറുന്നത് കാണാം. കറക്റ്റ് വർക്കിംഗ് ആണ് സംഭവം. അപ്പോൾ നമുക്ക് കൃത്രിമമായിട്ട് ശ്വാസം കൊടുക്കുന്ന ഒരു സാധനമാണിത്. ഈ ഒരു സാധനത്തിന് നമ്മൾ ഈ മാനുവൽ സിസ്റ്റത്തിന് നമ്മളൊരു മെക്കാനിക്കൽ ഡിവൈസും കൂടി യോജിപ്പിച്ച് കഴിഞ്ഞപ്പം വളരെ എളുപ്പമായിട്ട് തന്നെ നമുക്ക് വീടുകളിലൊക്കെ എല്ലാവർക്കും സ്വന്തമായിട്ട് തന്നെ നമുക്കൊക്കെ വെന്റിലേറ്റർ ഉണ്ടാക്കാൻ പറ്റും. വെന്റിലേറ്ററിൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ മറ്റേതാണെങ്കിൽ നമ്മൾ കൈകൊണ്ട് പ്രസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് പകരം ഒരു മെക്കാനിക്കൽ സിസ്റ്റം വെച്ചിട്ട് കറക്റ്റ് വർക്ക് ചെയ്യുന്ന ഒരു വെന്റിലേറ്റർ സിസ്റ്റമാണിത്. അപ്പോൾ നമ്മൾ ഇവിടെ വെന്റിലേറ്റർ ഉണ്ടാക്കി. ഈ ഒരു സിസ്റ്റം വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള സിസ്റ്റം വെച്ചിട്ട് നമ്മൾ വെന്റിലേറ്റർ മാനുവൽ വെന്റിലേറ്റർ നമ്മൾ മെക്കാനിക്കലും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞപ്പം ഒരു സെമി ഓട്ടോമാറ്റിക് വെന്റിലേറ്റർ എന്ന് പറയാം. അപ്പോൾ നമുക്ക് വീടുകളിലൊക്കെ എല്ലാവർക്കും സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെന്റിലേറ്റർ നമ്മൾ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഇനി നാളെ നമ്മുടെ കയ്യിൽ ഇതുപോലെ തന്നെ ഇനി അടുത്ത പ്രൊജക്ട് ഉണ്ടാക്കുന്നത് നമ്മൾ ഓക്സിജന്റെ മെഷീനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സംഭവം ഉണ്ടാക്കിയത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, അപ്പോൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യാം.